അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൽ എടുത്തിട്ടുള്ളത് ഒറ്റ സിഗ്നലാണെന്ന് എടുത്തിട്ടുള്ളത്. അതായത് നമ്മളെ ഫോണിനകത്ത് മാസ്റ്റർ ടു സ്ലേവ് കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന എപ്പോഴും നിങ്ങൾ ഇതിൽ കാണുക, അതായത് സർക്യൂട്ടിൽ എപ്പോഴും കണ്ടുവരുന്ന ഒരു പ്രോട്ടോകോളാണ് I2C പ്രോട്ടോകോൾ. ഈ I2C പ്രോട്ടോകോളിനെ കുറിച്ചിട്ട് ഒന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളത് ക്യാച്ച് ചെയ്ത് വെക്കുക. ഈ ഐഫോണിന് പാനിക് റിപ്പോർട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റീസ്റ്റാർട്ട് ആവാനുള്ള കാരണങ്ങൾ എന്താണ്, എങ്ങനെയാണ് ഒരു പ്രത്യേക ചിപ്പ് അതിലേക്ക് അതിന്റെ ചിപ്പാണ് കംപ്ലൈന്റ് എന്നുള്ളത് നമ്മൾ ഒരു പാനിക് റിപ്പോർട്ടിൽ കോഡ് നോക്കിയിട്ട് കണ്ടെത്തുന്നത് എങ്ങനെയാന്നുള്ളതൊക്കെ ചെറിയൊരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു ഹാഫ് ഡ്യൂപ്ലക്സും ഫുൾ ഡ്യൂപ്ലക്സും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ അതേപോലെ തന്നെ 0 1 ഉള്ള അതിന്റെ ബൈനറി അല്ലെങ്കിൽ ഡിജിറ്റൽ സിഗ്നൽ കോഡ് എങ്ങനെയാന്നുള്ളതും ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പ്രോട്ടോകോൾ ഞാൻ പറഞ്ഞു. I2C ഉണ്ട്, MIPI ഉണ്ട്, പിന്നെ വരുന്നത് RFFE ഉണ്ട്, പിന്നെ അങ്ങനെ കുറെ നമ്മൾ അതൊന്ന് ഓണാക്കിക്ക. പ്രോട്ടോകോളിന്റെ അതില്ല എന്താണ് ഉണ്ടാക്കി വെച്ചില്ലേ, അതിൽ കണക്ട് ചെയ്യാൻ പറ്റുമോ? സ്ക്രീൻ കണക്ട് ചെയ്യാൻ പറ്റുമോ? അതിലൊന്ന് ചെയ്താ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു I2C പ്രോട്ടോകോളിനെ കുറിച്ച് കണ്ട് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. അപ്പൊ എല്ലാവർക്കും ഏതൊരു ഫോണും, അതായത് സർവീസ് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ എങ്ങനെയാണ് ഇപ്പൊ ഇത് കണ്ടെത്തുന്നത് എന്നുള്ളതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് മനസ്സിലാക്കുക. അതിന്റെ വേർഡ് ഫോം എങ്ങനെയെന്നൊക്കെ നമുക്ക് നോക്കി നോക്കുക. I2C എന്ന് പറഞ്ഞാൽ I2C എന്ന് പറയും. ഇന്റഗ്രേറ്റഡ് ഫോണായ അത് ഏത് ഗൂഗിളിലുള്ളത്? ബീഫിക് അല്ലല്ലേ? I2Cന്റെ ഫുൾ ഫോം ഒന്നുകൂടി പറയൂ സാറേ. നാളെ അറിയുന്നു, കുറെ ആഴ്ച ലീവ് ചെയ്യുന്നല്ലോ. ജിതിൻ ഇല്ലല്ലോ, ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ 2 ദിവസമായിട്ട് ലീവാണ്. അതെ ഇന്നലെ കേറിയുണ്ട്. പക്ഷെ അതിന്റെ സ്ക്രീൻ ഷെയർ ചെയ്താ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്നാണ്. അതായത് അതായത് 2 I ഉണ്ടെന്നുള്ളതിന്റെ അർത്ഥം IIC എന്ന് പറയാ, അല്ലെങ്കിൽ I2C എന്ന് പറയാ, എന്തും പറയാ. ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് മനസ്സിലായാ? 2 I വരുന്നതുകൊണ്ടാണ് അവിടെ ഇട്ടത്, നമ്മളൊരു സ്ക്വയർ ഇട്ടത്. I2C എന്ന് വായിക്കുക, നിങ്ങൾക്ക് I2C എന്ന് വായിക്കുക, IIC അങ്ങനെ എഴുതാ. സാധാരണ നോർമലി അത് നമുക്ക് I2C എന്ന രീതിയിൽ അങ്ങനെ പറഞ്ഞതായത് നമുക്ക് എന്താ I2C തന്നെ എടുക്കാം. ഓക്കെ, അതായത് I2Cന്റെ ബേസിക് ഞാൻ പറഞ്ഞതാ. ഇപ്പൊ ഒരു മാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ, നമ്മളിപ്പോ ഫോൺ എടുക്കുകയാണെങ്കിൽ നമുക്ക് സോക്ക് അല്ലെങ്കിൽ CPU എടുത്തു കഴിഞ്ഞാൽ CPU ഒന്നിലധികം ഡിവൈസിനായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പോ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇപ്പൊ ഞാൻ ഇതിൽ ഇപ്പൊ ഒരുപാട് 10-50 പേരുകളുണ്ട്. ഇതിൽ ഞാനിപ്പോ നിങ്ങളിതിൽ കുറച്ച് ആൾക്കാർക്ക് ഹിന്ദി അറിയാം, കുറച്ച് ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയാം, കുറച്ച് ആൾക്കാർക്ക് അറബി അറിയാം. ഞാൻ ഏത് ഭാഷയിലാണോ സംസാരിക്കുന്നത്, ഇപ്പൊ മലയാളത്തിൽ സംസാരിക്കുക, മലയാളം അറിയുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അവിടെ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം അറിയുന്നവർക്ക് അത് മനസ്സിലാവില്ല, ഇംഗ്ലീഷ് അറിയുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാനൊരു ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ആർക്കൊക്കെയാണോ മനസ്സിലാവുക എന്നുള്ളത് ഓൾറെഡി ഈ ടീമിലുള്ള ആളുകൾക്ക്, അതായത് ഇതിന്റെ ഈ ഒരു സിഗ്നൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഞാൻ പറയുന്ന സംസാരം ഇംഗ്ലീഷ് അറിയുന്ന ഒരാൾക്ക് എത്തുമ്പോൾ അവരത് ഒഴിവാക്കി കളി. അതായത് എനിക്കുള്ളതല്ല എന്ന് അവർക്ക് മനസ്സിലാകുമ്പോൾ അവരത് ഒഴിവാക്കി കളി. അതേപോലെ തന്നെ ഞാനതിപ്പോ ഒരു മലയാളത്തിൽ പറയുമ്പോൾ മലയാളം അറിയുന്ന ആളുകൾക്ക് അത് മനസ്സിലാവും, ബാക്കിയുള്ള ഹിന്ദി ഉറുദു അറിയുന്ന ആളുകൾക്ക് അത് മനസ്സിലാവില്ല. അപ്പൊ ഞാൻ എന്താണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് അത് അറിയാൻ പറ്റും. അപ്പൊ അത് അറിയാത്ത ആളുകൾ അത് എന്ത് ചെയ്യും, ഒഴിവാക്കിക്കളി. ഈ ജസ്റ്റ് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. അത് നിങ്ങളത് ഭാഷ രീതിക്ക് മാറ്റേണ്ട. അതായത് ഞാൻ ഇവിടുന്ന് മാസ്റ്ററിന് എന്താണോ കൊടുക്കുന്നത് അത് ആർക്കൊക്കെ മനസ്സിലാകണമെന്ന് ഓൾറെഡി അത് ഡിസൈഡ് ചെയ്തിട്ട് ഉണ്ടാകും. ഒരു സിഗ്നൽ സെൻഡ് ചെയ്യുന്ന സമയത്ത് അത് ആർക്കൊക്കെ എത്തണം, ആരോടാണെന്നുള്ളത് ഓൾറെഡി അതിന്റെ ഡാറ്റ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഞാൻ ഇവിടുന്ന് ഇംഗ്ലീഷിലാണ് പറയുന്നത് എങ്കിൽ അത് ഇംഗ്ലീഷ് അറിയുന്ന ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. അറബി പറയുമ്പോൾ അറബി അറിയുന്ന ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. ബാക്കി ഭാഷ ഇല്ലാത്ത ആളുകൾക്ക് അത് മനസ്സിലാവൂല എന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അപ്പോ സ്ക്രീൻ ഇതായ അപ്പൊ ഇതില് നമുക്ക് എന്ത് ചെയ്യാം, ഒരു I2C പ്രോട്ടോകോൾ എന്ന് പറയാൻ പറഞ്ഞത് ഒരു ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ആണ്. മാസ്റ്ററിന് ഇപ്പോ ഒന്നിലധികം ഡിവൈസുകൾക്ക് കമ്മ്യൂണിക്കേഷൻ നടത്തണം എന്നുണ്ടെങ്കിൽ
ഇപ്പോ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഫോണിന് ഇപ്പോൾ സ്കീമാറ്റിക്സ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കാണാൻ പറ്റും? I2C 0 അല്ലെങ്കിൽ I2C 1, I2C 2, I2C 3 ഇങ്ങനെ 3, 4 നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലൈനുകൾ I2Cന്റെ തന്നെ ഒരു CPU-നകത്ത് എന്തുണ്ടാവും? 1, 2, 3, 4, 5 അതിലധികമോ എന്തുണ്ടാവും? I2Cന്റെ പിന്നൗട്ടുകൾ CPU-യിൽ ഓൾറെഡി ഉണ്ടാവും. അപ്പൊ I2C 0 എന്ന് വരുന്നതിൽ നിന്ന് ഒരു ഡാറ്റ, ഒരു ക്ലോക്ക്, അവിടെ ക്ലോക്ക് ഡാറ്റ എന്ന് മാത്രമല്ല എഴുതിയിട്ടുണ്ടാവുക, എസും കൂടി ഉണ്ടാവും ഇവിടെ. അപ്പൊ സീരിയൽ ക്ലോക്ക്, സീരിയൽ ഡാറ്റ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് അതൊരു സീരീസ് ആയിട്ട് പോകുന്ന 1, 2, 3, 4 അധികം ചിപ്പിലേക്ക് ആ I2C 0 എന്ന് പറയുന്ന ഈ ഒരു ലൈന് 4, 5 ചിപ്പിനെറ്റ് CPU കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ട് എന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. അതിന് അതൊന്ന് ഓപ്പൺ ആക്കുക. അല്ല, മറ്റേത് നമ്മുടെ പവർ പോയിന്റില് സ്ലൈഡ്. അപ്പൊ എന്ത് മനസ്സിലാക്കുക? ഇതിൽ നിന്ന് ഒരു ചിപ്പ്, ഇതൊരു മാസ്റ്റർ, ഒരു CPU ആണെന്ന് വിചാരിക്കുക. CPU ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ പാനിക് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ചിലവർ പറയും ഇത് നോക്കിയിട്ട് നേരെ അത് ഫ്രണ്ടത്തെ മൈക്ക് മാറ്റുക, അല്ലെങ്കിൽ ചാർജ് സ്ട്രിപ്പ് മാറ്റുക, അല്ലെങ്കിൽ ബാറ്ററിന്റെ കണ്ടറിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അത് നെറ്റ്വർക്കിന്റെ അല്ലെങ്കിൽ വൈഫൈൻ്റെതാണെന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറയുന്നുണ്ടാവല്ലോ. പക്ഷെ അത് എങ്ങനെ പറയാൻ പറ്റുന്നു എന്നുള്ളതിന്റെ ഒരു ബേസിക്, ഇപ്പൊ ഈ ഒരു I2Cനെ കുറിച്ചിട്ടുള്ള ഒരു ബേസിക് ഐഡിയ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പാനിക് റിപ്പോർട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നോക്കി പഠിക്കാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സ്ക്രീൻ ഷെയർ ചെയ്താ ഇപ്പൊ നമുക്ക് സ്ക്രീന് ഇപ്പൊ സ്ക്രീനിൽ നിങ്ങള് സ്ക്രീൻ കാണുന്നില്ലേ? കാണുന്നുണ്ടോ? ഇല്ലേ? ഇതാണ് I2C പ്രോട്ടോകോൾ കമ്മ്യൂണിക്കേഷന്. ഇതിലിപ്പോ മാസ്റ്റർ സ്ലേവ് ആർക്കിടെക്ചർ 2 വയർ കമ്മ്യൂണിക്കേഷൻ ആണ്. 2 വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലോക്ക് ഉണ്ടാവും, ഒരു ഡാറ്റ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. മൾട്ടി മാസ്റ്റർ സപ്പോർട്ടാണ്, അതായത് മാസ്റ്ററും മൾട്ടി ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ ഇതിന്റെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അതിന്റെ ഒരു സീരിയൽ. ഇതാണ് മാസ്റ്റർ. ഇതിന്റെ ഇവിടെ കണ്ടില്ല, ഇതാണ് ഇതിന്റെ സ്ലേവ്, ഇത് മാസ്റ്റർ. ഈ മാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോണിനകത്ത് വരുന്ന CPU ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ സ്ലേവ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഫോണിനകത്തുള്ള ODIC ആവാം, പിന്നെ അതേപോലെ തന്നെ ഈ EMMC-ക്ക് പോകുന്നുണ്ടെങ്കിൽ EMMC ആവാം, ഇനി അതല്ല ഏതെങ്കിലും നെറ്റ്വർക്കിന്റെ ഐസിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതാക്കുക. പിന്നെ ഇപ്പൊ ഐഫോണിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ODIC-ക്ക് പോവും, യൂട്യൂബ് പോവും, ടൈസ്റ്റക്ക് പോവും, പിന്നെ അതേപോലെ തന്നെ ബേസ് ബാൻഡിലേക്ക് പോവും. അങ്ങനെ ഏതിലേക്കാണോ ആ ഒരു ലൈന് പോകുന്നത് അതിന് നമുക്ക് സ്ലേവ് ആയിട്ട് എന്ത് ചെയ്യാം? കൺസിഡർ ചെയ്യാം. അത് മനസ്സിലായല്ലോ? അതായത് ഒന്നോ അതിലധികമോ ചിപ്പുകളായിട്ട് CPU ആയിട്ടുള്ള മാസ്റ്ററിന് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അത് ക്ലിയർ ആയോ? പിന്നെ ഇതതിന്റെ I2C ബസിന്റെ എത്ര ബിറ്റാണ്, 7 ബിറ്റ് 10 ബിറ്റ് അഡ്രസ്സിലാണ് ഇത് വർക്ക് ആണെന്നുള്ളതും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എംബഡ് സിസ്റ്റം പഠിക്കുമ്പോൾ ആ ഒരു പ്രോഗ്രാമിംഗ് കാര്യങ്ങൾ വരുമ്പോഴാണ് ഇതിനൊക്കെ ഡീപ്പ് ലെവൽക്ക് നമുക്ക് പോകേണ്ടി വരിക. ഇപ്പൊ നമുക്ക് അത്ര തന്നെ ഇതിൽ പോകണ്ട. അതായത് 7 ബിറ്റ് 10 ബിറ്റ് അഡ്രസ് ആണ് അതിനുണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ I2C സപ്പോർട്ടിന്റെ ക്ലോക്ക് സ്പീഡ് 3.4 MHz, 100 kHz, 400 kHz, 3.4 MHz വരെ എന്ത് ചെയ്യും? അത് സപ്പോർട്ട് ചെയ്യും. അതിന് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഡാറ്റ സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം 4 MB വരെ എന്തേ ഉള്ളൂ ഒരു I2C കൂടെ മാക്സിമം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന സ്പീഡ് എന്ന് ആണ് ഇതിലുള്ളത്. പിന്നെ ഇത് പിന്നെ SPI പ്രോട്ടോകോൾ ആണ്. അപ്പോ ആ ഒരു സംഗതി മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യാം? അതിന്റെ വേറൊരു സ്ട്രക്ചർ ഞാൻ വരച്ചുതരാം ബോർഡിൽ. ഫുൾ അതിന്റെ ഫയൽ വേണമെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം, ഒന്നും കൂടി നോക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒരു CPU,
ബോർഡ് കാണുന്നില്ല കേട്ടോ, മൈക്ക് ഓൺ ആക്കിയിട്ടാണ്. ബോർഡ് കാണുന്നില്ല. അപ്പൊ ഒന്ന് മൈക്ക് ഓൺ ആക്കിയിട്ടാ. വേറെ ആരെങ്കിലും മൈക്ക് ഓൺ ആക്കിയിട്ടുണ്ടല്ലോ? ഇപ്പൊ ക്ലിയർ അല്ലേ? ക്ലിയർ അല്ല? ഓക്കെ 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 അല്ലേ? ഓക്കെ. അതായത് സീരിയൽ ക്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ക്ലോക്ക് മാത്രമാണ് നമുക്ക് ഒരു സർക്യൂട്ട് നോക്കുമ്പോൾ കാണുന്നതെങ്കിൽ അത് ഒറ്റ ലൈനിലേക്ക് മാത്രമേ അത് മേ ബി ഉണ്ടാവുള്ളൂ. കാരണം അത് മൾട്ടിപ്പിൾ ആയിട്ട് സാധാരണ വരുന്ന ക്ലോക്കല്ല, നമ്മൾ I2C വരുന്ന ക്ലോക്കിനെ കുറിച്ചാണ് പറഞ്ഞത്. അതേപോലെ തന്നെ സീരിയൽ ഡാറ്റ എന്ന് കാണുമ്പോൾ അത് ഒന്നിൽ അധികം ചിപ്പിലേക്ക് ആ ഡാറ്റ സെൻഡ് ആവുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഒരു സീരിയൽ ക്ലോക്കും ഒരു സീരിയൽ ഡാറ്റയും ഉണ്ട്. ഇവിടെ എസ് ആണ്, സീരിയൽ ഡാറ്റ സീരിയൽ ക്ലോക്ക്. അതായത് CPU-ക്ക് എന്ത് ചെയ്യണം, ഒരേ സമയം 1, 2, IC1, IC2, IC3 എന്ന് എഴുതി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻസറോ അല്ലെങ്കിൽ യൂട്യൂബ് എന്തെങ്കിലും കൊടുക്കാം. ഞാനൊരു 3 ചിപ്പ് ഇവിടെ ഞാൻ ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ ഈ ഒരു പ്രോട്ടോകോൾ കൊടുക്കുന്നത് കൊണ്ടുള്ള ഒന്നാമത്തെ ഒരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ ചിപ്പിനും ഇപ്പൊ ആദ്യത്തെ മാതിരിയുള്ള ഒരു RX-TX ഉള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് എന്നുണ്ടെങ്കിൽ എല്ലാ ചിപ്പിലേക്കും CPU നിന്ന് ഡയറക്റ്റ് എന്ത് വേണം, 2 വയർ വേണ്ടി വരും. ഇപ്പൊ ഇതൊരു CPU ആണ് എന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 10 IC-കൾ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് 10 ബോൾ, അതായത് ഒരു RX-ഉം TX-ഉം വരുമ്പോൾ 20 പിൻ ഔട്ട് എന്ത് വേണം, ഇതിൽ നിന്ന് ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ അത് അത്രയും CPU-ന്റെ വലുപ്പം അത്രയും കൂട്ടും ചെയ്യും. അതിന്റെ കമ്മ്യൂണിക്കേഷൻ ഫെയിൽ ആവാനുള്ള ചാൻസ് വളരെ ഹൈയും ആവും. കാരണം ഇതിക്ക് 2 വേണം, ഇതിക്ക് 2 വേണം, ഇതിക്ക് അപ്പൊ 2, 4, 6 ഇനി ഒന്നും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ 10 IC-ലേക്ക് 10 പിന്ന് ഓൾറെഡി എന്ത് വന്നിരും, CPU വേണ്ടി വരും. ഒരു RX-TX ഉള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണ്. ഈ RX-ഉം TX-നെ കുറിച്ച് നമുക്ക് പഠിക്കാം. CPU-ട്ടുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ അത്രയും ബോൾ എന്ത് വേണം, CPU നമുക്ക് ഡയറക്റ്റ് എടുക്കേണ്ടി വരും. അപ്പൊ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. കാരണം മാത്രമല്ല CPU പോലത്തെ അല്ലെങ്കിൽ ഒരു ഫോണിനകത്ത് വരുമ്പോൾ ഫോണിന്റെ വലിപ്പം കൂട്ടുകയും വേണ്ടി വരും. അപ്പോൾ ഈ ഒരു I2C പ്രോട്ടോകോൾ ആണ് നമ്മൾ ആ ഒരു എംബെഡഡ് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നത് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു 4, 5 ഡിവൈസ് നമുക്ക് ഒരു 2 വെറും ഒരു ക്ലോക്ക്, സീരിയൽ ക്ലോക്ക്, ഒരു സീരിയൽ ഡാറ്റ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ 5 ചിപ്പ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കുക. അതായത് ഇതിൽ നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുകയാണ്, ഈ ഒരു IC1 കമ്മ്യൂണിക്കേഷൻ നടത്തുകയാണ്, IC2, IC3 നടത്താൻ പറ്റും. ഇതിനൊക്കെ സെപ്പറേറ്റ് രീതിയിൽ അഡ്രസ് ഉണ്ടാവും. ഇതിനൊക്കെ ഒരു 0x4 1 അല്ലെങ്കിൽ 0x4 ഇതിന്റെ അഡ്രസ് ആണ്. ഒരു IC-ക്ക് ഒരു അഡ്രസ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. 4 എന്നുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ 4 എന്നുള്ള രീതിയിലുള്ള അഡ്രസ് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ടാവും, ഓരോ ചിപ്പിനും അഡ്രസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഈ മാസ്റ്ററിന് ഒരു ഡാറ്റ സെൻഡ് ചെയ്യുമ്പോൾ ആ ഒരു അഡ്രസ്സിലേക്ക് മാത്രമേ സെൻഡ് ചെയ്യുള്ളൂ. അത് ഏത് അഡ്രസ്സിലേക്കാണ് വന്നെന്നുള്ളത് നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ ഏത് ഭാഷയാണ് സംസാരിക്കുന്നത് അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് അതിനെടുത്തിട്ട് അതിന് റിട്ടേൺ സിഗ്നൽ ഇങ്ങോട്ട് റിട്ടേൺ കൊടുക്കും എന്ന് മനസ്സിലാക്കുക. അതായത് ചുരുക്കം പറഞ്ഞാൽ കൂടുതലൊന്നും ടെൻഷൻ ആവേണ്ട. CPU-ക്ക് ഒരേ സമയം 2, 3, 4, 5 അധികം ചിപ്പ് നെറ്റ് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും. അതിന് ഉപയോഗിക്കുന്ന ഒരു പ്രോട്ടോകോളാണ് I2C പ്രോട്ടോകോള്. അതിനുകൊണ്ടുള്ള ഉപകാരം നമ്മളെ മൈക്രോ അല്ലെങ്കിൽ CPU ആയിട്ടുള്ളതിന് അത്രയും എന്ത് ചെയ്യാൻ പറ്റും, വലുപ്പം നമുക്ക് കുറക്കാൻ പറ്റും. നേരെ തിരിച്ച് പഴയ ടെക്നോളജി ആയിട്ടുള്ള RX-TX ആണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഒരു 10 ചിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ 20 വയർ CPU-ന്ന് എന്ത് വേണ്ടി വരും, ഡയറക്റ്റ് ആ ചിപ്പിലേക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ അത് അത്രയും വലിയ ഒരു സർക്യൂട്ടായി മാറും. നേരെ തിരിച്ച് I2C പ്രോട്ടോകോൾ ഉപയോഗിക്കുന്നതിന് ഡാറ്റയും കാര്യങ്ങളും അത്രയും സെക്യൂരിറ്റി ആയിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താനും പറ്റും, ഫാസ്റ്റ് ആയിട്ട് നടത്താനും പറ്റും. മാത്രമല്ല എന്തെങ്കിലും നോയ്സോ കാര്യങ്ങളൊന്നും കയറാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ലൈന് പെർഫെക്റ്റ് ആയിട്ട് അവിടെ നിന്നോളും. മറ്റേ RX-TX ആകുമ്പോൾ അനലോഗ് ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് വേറെ വരും. ഇതിൽ സീരിയൽ ക്ലോക്ക് ഡാറ്റ ഉണ്ട്. ഇതിനൊരു ഓരോ IC-ക്കും ഒരു അഡ്രസ് ഉണ്ടാവും. IC1-ന് 0x1, IC2-ക്ക് 0x42, IC3-ക്ക് 0x43 എന്നുള്ള 3 അഡ്രസ്സിലാണ് 3 ചിപ്പും കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ CPU-ന്ന് എന്ത് ഡാറ്റയാണ് ആർക്കാണ് സെൻഡ് ചെയ്യുന്നത് ഡാറ്റ വരെ അതിന്റെ ഇതിലുണ്ടാവും, അയക്കുന്ന സിഗ്നലിൽ ഉണ്ടാവുമ്പോൾ ഇപ്പൊ ഞാൻ ഇവിടുന്ന് CPU ഡാറ്റ അയക്കണം, ഡാറ്റ വേണ്ടത് 0x43 എന്നുള്ള രീതിയിൽ അത് ഡാറ്റ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവർക്ക് മാത്രമേ അത് റിസീവ് ആവുള്ളൂ, ഇവർക്കും ഇവർക്കും എത്തൂല. അതേ സമയം തന്നെ ഇവരേറ്റവും വേണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വേറെ അഡ്രസ്സിൽ നടത്താം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടുള്ള ഉപയോഗം അത്രയും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഫോണിന്റെ സർക്യൂട്ട് കാര്യങ്ങൾ അത്രയും കുറക്കാനും പറ്റും. അത്രയും സെക്യൂരിറ്റി ആയിട്ട് അല്ലെങ്കിൽ അത്രയും ഫാസ്റ്റ് ആയിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താനും പറ്റുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രോട്ടോകോൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ I2C I3C വരെ വന്നിട്ടുണ്ട്.
അത് ഫോണിനകത്ത് ഇപ്പൊ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ I2C മാത്രമേ കാണുന്നുള്ളൂ. അത് കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ടും ഇതിന് കുറെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജസ് ഒക്കെ ഉണ്ട്. അതൊന്നും നമ്മളിവിടെ പറയുന്നില്ല. ഇപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോ നിങ്ങളിപ്പോ ഐഫോണിന്റെ ഒരു പാനിക് റിപ്പോർട്ട് എടുക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങളോട് ഒരാൾ ചോദിക്കാണ്, നമ്മളിപ്പോ സാധാരണ രീതിയിൽ നിങ്ങളിപ്പോ എടുത്തിട്ടുണ്ടാവും എങ്ങനെയാണ് കാരണം ഒരു മൈക്ക് 0 അല്ലെങ്കിൽ എന്തെങ്കിലും ഫെയിൽ കാണിക്കുന്ന ആ ഒരു സംഗതി വെച്ചിട്ട് അത് ഇന്ന സ്ട്രിപ്പാണ് അല്ലെങ്കിൽ ഇന്ന ചിപ്പാണെന്ന് നമുക്ക് ഓൾറെഡി ഒരാളുകൾ ഒരു ഡാറ്റ തന്നത് വെച്ചിട്ടാണ് ഇപ്പൊ നമ്മളൊക്കെ റിപ്പയർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പോകുന്നത് അത് എങ്ങനെ കണ്ടെത്തി എന്ന് അറിയാനുള്ള ഒരു തിയറി മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അവര് ഓൾറെഡി ഇപ്പൊ ഇതൊക്കെ മാർക്കറ്റിൽ ഇപ്പോൾ ഓരോ പാനിക് റിപ്പോർട്ട് കാണുമ്പോൾ അത് ഇന്ന സെക്ഷനാണ് ഓരോരുത്തർ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് നോക്കി ചെയ്യുന്നു. പക്ഷെ എങ്ങനെ അത് കിട്ടി എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വിഷയം ഇവിടെ പറയുന്നത്. കാരണം ഓൾറെഡി ഇതിനൊരു വാച്ച് ഡോഗ് ടൈമർ എന്ന് പറഞ്ഞ വേറൊരു സംഗതിയും കൂടി ഒരു മൈക്രോവേവ് എംബഡ് സിസ്റ്റം പഠിക്കുന്ന സമയത്ത് ഒരു വാച്ച് ഡോഗ് ടൈമർ എന്ന് പറയുന്ന ഒരു സംഗതിയെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതായത് ഏതൊരു ഫോണും ഏതൊരു IoT ഡിവൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു എംബഡ് സിസ്റ്റം ആയിട്ടുള്ള ഒരു ഫോണിന് എപ്പോഴും എന്തുണ്ടാവും, ഒരു വാച്ച് ഡോഗ് ഉണ്ടാവും. വാച്ച് ഡോഗ് നമ്മുടെ വീട്ടിലെ നായി എന്ന് പറയുന്ന അതേ ഒരു കൺസെപ്റ്റ് എപ്പോഴും ആ ഒരു വീടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിലുള്ള സംഗതികളൊക്കെ ഓക്കെയാണ്, ആരെങ്കിലും പുറത്തുനിന്ന് വരുന്നുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടി ഒരു നായയാണ് നിങ്ങൾ കൂട്ടുക. അപ്പൊ അതിലേക്ക് എന്തെങ്കിലും അറ്റംപ്റ്റ് വന്നു കഴിഞ്ഞാലൊക്കെ ആ നായി കുറക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഈ നമ്മളെ മൊബൈൽ ഫോൺ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ആണെങ്കിലൊക്കെ ഒരു വാച്ച് ഡോഗ് ടൈമർ ഉണ്ടാകും. ഈ വാച്ച് ഡോഗ് ടൈമറിന്റെ പണി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതിന് കൊടുത്തിട്ടുള്ള ഓരോ കമ്പോണൻസ് ഉണ്ടാവും. ഇതിപ്പോ നമുക്കൊരു സെൻസർ ആവാം, ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെൻസർ 2 ആക്കാം, ഇത് സെൻസർ 3 ആക്കാം. നിങ്ങൾക്ക് നമ്മുടെ ഫോണിൽ വരുന്ന സമയത്ത് വൈഫൈ ചിപ്പ് എന്താണോ നിങ്ങൾക്ക് ആക്കാൻ പറ്റുന്ന ആ രീതിയിൽ നിങ്ങൾക്ക് മാറ്റാം. അല്ലെങ്കിൽ ഇപ്പോ ഇത് നോക്കുന്ന സമയത്ത് പാനിക് റിപ്പോർട്ട് നോക്കുന്ന ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ ഇപ്പോ നിങ്ങൾക്ക് പറയാൻ പറ്റും മൈക്ക് 1 അല്ലെങ്കിൽ മൈക്ക് 2 അല്ലെങ്കിൽ മൈക്ക് 3 എന്താണോ ആ ഒരു സംഗതിയിലേക്ക് നിങ്ങൾ മാറ്റുക. അതായത് CPU ഉണ്ട്, CPU ഒരു I2C പ്രോട്ടോകോൾ 3 സെക്ഷനിലേക്ക് വരുന്നുണ്ട്. നമ്മളെ ഫസ്റ്റ് IC1 IC2 IC3 ആ IC മാറ്റി നമ്മൾ എന്ത് ചെയ്ത് പണ്ടത്തെ മൈക്ക് ഇതിത്തെ മൈക്ക് അങ്ങനെ 3 മൈക്ക് 3 മൈക്ക് ആക്കിയിട്ട് നമ്മൾ മാറ്റി. ഇനി നമുക്കിത് എന്തുകൊണ്ട് റീസ്റ്റാർട്ട് ആകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് CPU-യിൽ നിന്ന് ഓൾറെഡി എന്ത് ചെയ്യും, ഇതൊക്കെ കണക്റ്റഡ് ആയിക്കണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഓരോ സിഗ്നൽ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോ I2C-യിലുള്ള ഒരു അഡ്രസ്സ് ഇപ്പോ നമുക്കിപ്പോ ഈ ഇതുണ്ട് I2C സ്കാനർ അല്ലെങ്കിൽ RFID സ്കാനർ ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു സ്കാനർ വെച്ചിട്ട് ഈ 2 സീരിയൽ ക്ലോക്കിലും സീരിയൽ ഡാറ്റയിലും നമ്മൾ എന്ത് ചെയ്യാണ്, ആ സ്കാനർ ഉപയോഗിച്ചുകൊണ്ട് ഫോൺ ഓൺ ആക്കി കഴിഞ്ഞാൽ ആ ഡാറ്റ പോകുമ്പോൾ ഇതിൽ ഏതൊക്കെ അഡ്രസ്സിൽ ആ ഡാറ്റ സെൻഡ് ആവുന്നുണ്ട് റിസീവ് ആവുന്നുണ്ടെന്ന് ഓൾറെഡി അത് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ അത് നോക്കിയിട്ട് മനസ്സിലാവും ഓൾറെഡി ഇതിൽ ഓരോ അഡ്രസ്സ് സെൻഡ് വെച്ചിട്ടുണ്ടാവില്ല. IC2 IC3 IC1 ഓരോ അഡ്രസ് ഉണ്ടാവും. അപ്പൊ ഏത് അഡ്രസ് ആണോ മിസ്സിങ് എന്ന് നോക്കിയിട്ടാണ് അത് ഇന്ന സാധനമാണ് കംപ്ലൈന്റ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഇതിൽ നിന്ന് 3 ചിപ്പ് കൊടുത്ത് 3 ചിപ്പാണ് അതിലുള്ളത് നമുക്ക് സ്കീമാറ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ അഡ്രസ്സ് ആ ഒരു സ്കാനർ ഉപയോഗിച്ച് സ്കാൻ ചെയ്യുമ്പോൾ 2 അഡ്രസ്സ് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ഈ 2 അഡ്രസ്സ് മാത്രമേ കിട്ടുന്നുള്ളൂ. ഈ അഡ്രസ്സ് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലായത് ഈ ഒരു സംഗതി അവിടെ കംപ്ലൈന്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇത്രയേ ഉള്ളൂ ഒരു I2C പ്രോട്ടോകോളിന്റെ അകത്ത് നടക്കുന്ന ചെറിയൊരു കാര്യം. നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ പാനിക് റിപ്പോർട്ട് ചെയ്യുന്നത്. പാനിക് റിപ്പോർട്ട് എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക ഏത് ലൈനാണോ മിസ്സിങ്, ഏതാണോ ഡിവൈസ് അതിൽ കണക്ട് ആവാത്തത്, ആ കണക്ട് ആവാത്ത അഡ്രസ്സിനെ അഗേൻസ്റ്റ് ആയിട്ട് നമുക്ക് എന്ത് കിട്ടും, ഒരു പേര് കിട്ടും. മൈക്ക് 0 അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ റീസ്റ്റാർട്ട് ആവുന്ന കുറെ സംഗതി ഉണ്ടല്ലോ, ആ പേര് നമുക്ക് അവിടെ കാണിക്കും. അപ്പോൾ ഈ ഒരു സംഗതിയാണ് ഇതിൽ നടക്കുന്നത്. പിന്നെ ഈ വാച്ച് ഡോഗ് ടൈമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും, ഏതൊരു സിസ്റ്റം ഫുൾ ഫംഗ്ഷൻ ആയിട്ട് വർക്ക് ആവുന്നത് അല്ലെങ്കിൽ അതിലുള്ള സെൻസറും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ എന്ന് വേണ്ടിയിട്ട് സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും തമ്മിൽ ഒരു കണക്ഷൻസ് ഉണ്ടാവും. അപ്പൊ അതിൽ ഏതെങ്കിലും സംഗതി കണക്ട് ആയിട്ടില്ല എങ്കിൽ ആ ഒരു ഫംഗ്ഷൻസ് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി സോഫ്റ്റ്വെയറിൽ അതെന്ത് ചെയ്യുന്നുണ്ടാവും, ഒരു 180 സെക്കൻഡ് അല്ലെങ്കിൽ 300 സെക്കൻഡുകളൊക്കെ ഓൾറെഡി അതിന്റെ റീസെറ്റിന് വേണ്ടിയിട്ട് ടൈം അവിടെ നിശ്ചയിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ ടൈം നിശ്ചയിക്കുമ്പോൾ ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോ നമുക്കറിയാം ഫോണിനെ സംബന്ധിച്ചിടത്തോളം ബാക്കിലത്തെ മൈക്ക് വർക്ക് ആയിട്ടില്ല എങ്കിൽ അതിന്റെ ഫംഗ്ഷൻസ് നടക്കൂല എന്നുള്ളത് ആർക്കറിയാം, നമുക്കും അറിയാം. കാരണം ബാക്കിലത്തെ മൈക്ക് വർക്ക് ആയാൽ കോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ള സിസ്റ്റത്തിന് മനസ്സിലായി. അല്ലെങ്കിൽ ഫ്രണ്ട് ക്യാമറന്റെ മൈക്ക് വർക്ക് ആയില്ലെങ്കിൽ ക്യാമറ എടുക്കും മൈക്ക് വർക്ക് ആവില്ല എന്ന് മനസ്സിലായി. ഞാൻ അതല്ല വൈഫൈസിന്റെ എന്തെങ്കിലും സാധനം അല്ലാന്നുണ്ടെങ്കിൽ നെറ്റ്വർക്കിന്റെ എന്തെങ്കിലും ആയിക്കോട്ടെ അത് വർക്ക് ആകില്ല എങ്കിൽ ഫോണിന് അത് ബാധിക്കും എന്ന് ആർക്ക് മനസ്സിലാവണം, അതിന്റെ സോഫ്റ്റ്വെയറിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടും അങ്ങനെ കംപ്ലൈന്റ് ആണെങ്കിൽ ആ CPU രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാച്ച് ഡോഗ് ടൈമർ എന്ന് പറഞ്ഞ
സംഗതി അവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾ പാനിക് റിപ്പോർട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വാച്ച് ഡോഗ് ടൈമർ എന്നുള്ള കീവേഡ് ഒക്കെ അവിടെ കാണാൻ പറ്റും. വാച്ച് ഡോഗ് ടൈമർ ഈക്വൽ ടു 180 സെക്കൻഡ് അല്ലെങ്കിൽ 300 സെക്കൻഡ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മൈക്രോ കൺട്രോളർ ഉണ്ടാവും, ഇവിടെ ഒരു വാച്ച് ഡോഗ് ടൈമർ ഉണ്ടാവും. ഈ വാച്ച് ഡോഗ് ടൈമർ എന്ത് ചെയ്യും? എന്തെങ്കിലും കാരണം കൊണ്ട് ഇവിടേക്ക് ഏതെങ്കിലും സിഗ്നൽ കിട്ടിയിട്ട് ഇല്ല എങ്കിൽ ഇതിൽ നിന്ന് ഒരു റീസെറ്റ് സിഗ്നൽ നേരെ സോക്കുകോ CPU കൊടുക്കും. അപ്പൊ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ MCU എന്ത് ചെയ്യും? നേരെ ഒന്ന് റീസ്റ്റാർട്ട് ആയി രണ്ടാമത് ഓൺ ആയിട്ട് വരുമ്പോഴും ഈ പറഞ്ഞ എല്ലാ ചിപ്പും അതിൽ കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും. അപ്പൊ നോക്കുമ്പോൾ വീണ്ടും ആ ചിപ്പ് അതിൽ ഇല്ല എങ്കിൽ എന്ത് ചെയ്യും? വീണ്ടും വാച്ച് ഡോഗ് ടൈമറിന് ഒരു റീസെറ്റ് സിഗ്നൽ CPU പോകും. CPU എന്ത് ചെയ്യും? വീണ്ടും അത് റീസെറ്റ് ആവും. നമ്മൾ പിന്നെ ഓണായി വരും. പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഈ ഐഫോണിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ സ്ട്രിപ്പ് ഊരിട്ടിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മളിപ്പോ ഉണ്ടല്ലോ, ഇപ്പൊ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ I2Cന്റെ ലൈനിൽ കയറി പോകാത്ത മോഡൽ ആ പ്രശ്നമില്ല. ഇത് ഇങ്ങനെ കയറി പോകുന്നത് കൊണ്ട് നമ്മളിപ്പോ ഒരു iPhone X ഒക്കെ റീസ്റ്റാർട്ടുള്ള സെറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? സ്ട്രിപ്പ് ഊരിടും. ഏത് സ്ട്രിപ്പ്? നിങ്ങൾ പണ്ട് പവർ ബട്ടൺ സ്ട്രിപ്പ് ഊരിടും, അല്ലാന്നുണ്ടെങ്കിൽ ചാർജിംഗ് ഫ്ലക്സ് ഊരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും സെറ്റ് റീസ്റ്റാർട്ട് ആവും. അപ്പൊ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുക? ഇത് അതേമ കണക്ട് ആവാത്തത് കൊണ്ടാണ് ഈ സംഗതി റീസ്റ്റാർട്ട് ആവണം എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലായാലും മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സ്ട്രിപ്പ് ഇട്ടിട്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധി അവിടെ വരുള്ളൂ. മറ്റേത് എന്താ ചെയ്യുക? നമ്മൾ കുറെ സ്ട്രിപ്പ് ഊരിട്ടിട്ട് റീസ്റ്റാർട്ട് ആവുണ്ടോ നോക്കുന്ന ആ ഒരു സംഗതി ഇനി ഇങ്ങനത്തെ ഒരു പ്രോട്ടോകോൾ വരുന്ന സമയത്ത് അത് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് iPhone Xന്റെ മേലേക്കുള്ള ഏത് ഡിവൈസ് റീസ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ നേരെ വേറെ ഒരു മദർ ബോർഡിലേക്ക് ഇട്ടിട്ട് ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത്. അത് ഓരോന്ന് നോക്കണം. അതായത് ഫുൾ വർക്കിംഗ് ഉള്ള ഒരു സെറ്റ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഇട്ട് നോക്കേണ്ടി വരും. ഇത് എന്തിന്റെ പ്രശ്നമാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇന്നത്തെ ഓരോ സ്ട്രിപ്പും നമ്മൾ ഊരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ സെറ്റ് റീസ്റ്റാർട്ട് ആവും. കാരണം നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും, ചാർജിംഗ് ഫ്ലക്സ് ഊരിട്ട് കഴിഞ്ഞാൽ സെറ്റ് റീസ്റ്റാർട്ട് ആവും. അല്ലെങ്കിൽ അതിന്റെ ഇപ്പോൾ iPhone 11 ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ടത്തെ ആ ഒരു സ്ട്രിപ്പ് ഉണ്ട്, ഫ്രണ്ട് മൈക്ക് 2, അത് ഊരിട്ട് കഴിഞ്ഞാൽ സെറ്റ് റീസ്റ്റാർട്ട് ആവും. അത് റീസ്റ്റാർട്ട് ആവാനുള്ള കാരണം എന്താ? ഈ ടൈമർ എന്ത് ചെയ്യാണ്? ഓരോ സമയത്തും ഇതൊക്കെ ഉണ്ടോ, കണക്ട് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുമ്പോഴാണ്. ഇല്ല എന്ന് മനസ്സിലാകുമ്പോൾ അത് റീസ്റ്റാർട്ട് ആവും. അപ്പൊ നമ്മൾ ഊരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും വാച്ച് ഡോഗിന് എന്ത് മനസ്സിലാവും? ഈ സാധനം അവിടെ കണക്ട് ആയിട്ടില്ല എന്ന് മനസ്സിലാവും. അപ്പൊ പുതിയത് റീപ്ലേസ് ചെയ്തിട്ട് തന്നെ ചെക്ക് ചെയ്യണം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഇതിന്റെ ഒരു ബേസിക് I2Cന്റെ ഒരു സ്ട്രക്ചർ. ഇനി ഇതിന്റെ പാനിക് റിപ്പോർട്ട് എങ്ങനെ കണ്ടെത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി മാർക്കറ്റിൽ എന്ത് ചെയ്യുന്നുണ്ടാവും? ഇപ്പൊ നമുക്കിപ്പോ ഇത് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ RFID സ്കാൻ ചെയ്യാൻ, I2C സ്കാൻ ചെയ്യാനൊക്കെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ മാർക്കറ്റിൽ ഓൾറെഡി ഇതിനൊക്കെ എന്തൊക്കെ ഡാറ്റ ആണെന്നുള്ള ഓൾറെഡി എന്ത് ചെയ്യുന്നത് എല്ലാവർക്കും അറിയുന്ന കേസാണ്. അതിന്റെ ഡാറ്റ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പൊ ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഒരു മെത്തേഡ് ഉണ്ടായത് കൊണ്ടാണ്. ഇതൊരു 7-bit അഡ്രസ് ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ വേർഡ് ഫോമും കാര്യങ്ങളും എങ്ങനെയാന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? ഞാൻ അത് ഉണ്ടാക്കിയിട്ടില്ല, ഇന്നലെ ലേശം തിരക്കായതുകൊണ്ട് അത് ഉണ്ടാക്കിയിട്ടില്ല. അതിന്റെ വേർഡ് ഫോമും കാര്യങ്ങളും ഇപ്പോൾ ഒരു DSO വരുന്ന സമയത്ത് DSO ചെക്ക് ചെയ്യുമ്പോൾ അതിന്റെ വേർഡ് ഫോം എങ്ങനെ കിട്ടും എന്നുള്ളതും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? അതിൽ പഠിക്കാം. അതിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു DSO വെച്ചിട്ട് ഇപ്പോൾ ഒരു സിഗ്നൽ കിട്ടുന്നുണ്ടോ ഇല്ല എന്നൊക്കെ നോക്കണം എന്നുണ്ടെങ്കിലും അതിന്റെ എക്സാക്ട് വേർഡ് ഫോം എങ്ങനെയാണെന്ന് മനസ്സിലായാലും മാത്രമേ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒറ്റ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നത്, ഒരു I2C പ്രോട്ടോകോൾ വരുന്നത്. ഇത് 2 പുള്ളപ്പ് രജിസ്റ്റർ ഉണ്ടാവും. ഈ പുള്ളപ്പ് രജിസ്റ്ററിന് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാലും ആ കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കൂല. അപ്പോൾ അതും ഒന്ന് മനസ്സിലാക്കുക. ഇതൊരു 1.8 SDRAM വോൾട്ടേജ് അല്ലെങ്കിൽ 1.8 വോൾട്ട് എത്രയാണോ ആ സർക്യൂട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ആ ഡിസൈൻ ചെയ്ത 2 പുള്ളപ്പ് രജിസ്റ്ററും ഇതിന് ഉണ്ടാവും എന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ടൊന്ന് ക്ലിയർ ആക്കി. ഹലോ അറിയില്ലേ? ഓക്കെ ആണോ? ഓക്കെ ഓക്കെ ആണ്.